കാൽമുട്ടിലെ ശബ്ദത്തിന് പല കാരണങ്ങളുണ്ടാകും. ഒന്ന്, സാധാരണ നമ്മുടെ നോർമൽ ടിഷ്യൂസ് റബ്ബ് ചെയ്യുന്ന സൗണ്ട് വരെ നമുക്കൊരു ക്ലിക്സ് പോലുള്ള ശബ്ദങ്ങളായിട്ട് കേൾക്കാം. പിന്നെ രണ്ടാമത്തേന്ന് വെച്ചാൽ നമ്മുടെ എല്ലുകൾ തമ്മിൽ ഈ ഡീജനറേറ്റീവ് ആർത്രൈറ്റിസ് മൂലം ഉണ്ടാകുന്ന റബ്ബിങ്, എല്ലുകൾ തമ്മിലുള്ള റബ്ബിങ് പോലും നമുക്കൊരു ക്രെപ്പിറ്റസ് പോലുള്ള സൗണ്ടായിട്ട് നമുക്ക് കേൾക്കാം. മൂന്നാമത്തേന്ന് വെച്ചാൽ ഈവൻ മിനിസ്കൽ ഇഞ്ചുറി ഉള്ള പേഷ്യൻസിന് അത് തമ്മിലുള്ള ഇഞ്ചേർഡ് സ്ട്രക്ചേഴ്സ് തമ്മിലുള്ള റബ്ബിങ് പോലും നമുക്കൊരു സൗണ്ടുകളായിട്ട് കേൾക്കാം. ഈ ഇത്തരം ശബ്ദങ്ങൾ ഒരു പരിധി കൂടുതൽ ഒരു 2-3 ആഴ്ച പെർസിസ്റ്റൻ്റ് ആയിട്ട് കേൾക്കുകയും അതിൻ്റെ കൂടെ പെയിനും നമുക്ക് അക്കമ്പനി ചെയ്യുമ്പോൾ നമുക്ക് എക്സ്പെർട്ട് ഒപ്പീനിയൻ തേടേണ്ടി വരും.